എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ ആണെങ്കിലും റെഡി ആക്കിയിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു കോംബോയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ കുൽച്ചയുടെയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് രണ്ടും തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് രണ്ടും കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 250 ml ഒരു കപ്പിൽ 2 കപ്പളവിൽ മൈദ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഇത് ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാനാണ് കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ചെയ്യുമ്പോൾ ടേസ്റ്റ് കുറച്ച് വ്യത്യാസമാകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 2 കപ്പളവിൽ മൈദ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇതുപോലെ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഓലിവ് ഓയിലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലെ 1 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ ഡ്രൈഡ് ഈസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ 1-2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഈസ്റ്റും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടത് പൊങ്ങി വന്നതിന് ശേഷം ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ തൈരാണ് കേട്ടോ. തൈര് ചേർത്ത് കൊടുക്കുമ്പം ഒരുപാട് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കരുത്. അധികം പുളിയില്ലാത്ത ഇതുപോലെ നല്ല കട്ട തൈര് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1/2 കപ്പളവിൽ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കപ്പളവിൽ ഇളം ചൂടുള്ള വെള്ളമാണ്. അതായത് 125 ml വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റാക്കി വേണം കേട്ടോ ഈ ഒരു മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കപ്പ് മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ എടുക്കുന്ന ഒരു തൈരിൻ്റെ ഒരു കട്ടിയൊക്കെ അനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയോ കുറഞ്ഞൊന്നൊക്കെ ഇരിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ വീണ്ടും കൈ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇപ്പോൾ കണ്ടില്ല, നമ്മുടെ കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. ഇതുപോലെ നല്ല സോഫ്റ്റാക്കി മാവ് കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മാവ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഒരു മാവിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാവിരുന്ന് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലൊരു ക്ലിംഗ് വ്രാപ്പോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി നനച്ച് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്താലും മതി. ഇതൊരു 2 മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു 2 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതുപോലെ ബട്ടർ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടല്ലോ, ഇതുപോലെ ഞാനൊരു 500 ഗ്രാം അളവിൽ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ ഈ ഒരു വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വലിയ ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ഇതുപോലെ ടീസ്പൂണിൽ ഒരു 3 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഏതൊരു 2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് അളവിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒരു 125 ml തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കരുത്. അധികം പുളിയില്ലാത്ത തൈര് ഒരു 125 ml ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ എല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മസാല പുരട്ടിയതിന് ശേഷം ഒരു 1 മണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മൾ ഈ ഒരു മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കറക്റ്റ് ഒരു 2 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ മാവ് നല്ല ഡബിളായിട്ട് എനിക്കൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. മാവ് ഇതുപോലെ നല്ല ഡബിളായിട്ട് പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മളിത് ഓപ്പൺ ചെയ്യാവുള്ളൂ. ഇതുപോലെ പൊങ്ങി വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു മാവ് കിട്ടും. നമ്മൾ ചെറിയൊരു 2 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അത്രയും മാവ് എടുക്കുക. ഇതുണ്ടല്ലോ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ ഞാനൊന്ന് മാവ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ പരത്തി എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള മാവ് ഇതുപോലെ കവർ ചെയ്ത് തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തി പല്ലകിലേക്കോ ഇതുപോലെ നമ്മൾ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു മാവ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നമ്മൾ പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രം നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിന് പൊടിയിട്ട് കൊടുത്ത് ഒരു റൗണ്ടാക്കി നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാടങ്ങ് കട്ടി കൂടാനും പാടില്ല, എന്നാൽ തീരെ അങ്ങനെ ഐസായും പോവുകയും ചെയ്യരുത് കേട്ടോ. ചെറിയൊരു കട്ടി ഉണ്ടായിരിക്കണം നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുണ്ടല്ലോ ഇതുപോലെ ആവശ്യത്തിന് പൊടിയിട്ട് കൊടുത്ത് ഈ ഒരു കട്ടിക്ക് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക്
ഇതുപോലെ വളരെ കുറച്ച് മാത്രം വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഓവറായിട്ട് ഇതിലേക്ക് വെള്ളമായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വന്നാൽ നമുക്ക് ഇതിനകത്തൊന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറുത്തുള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇതിലൊന്ന് വെതറിയിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഇതിൽ പതിയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു എള്ളും മല്ലിയിലേക്ക് അതിലൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ചൂടായിട്ട് കിടക്കുന്ന പാലിലേക്ക് വേണം നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു പാനും നല്ല ചൂടുണ്ടായിരിക്കണം. ഇനി ഇതുപോലെ ഒരു പാനിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇതുപോലെ തളിച്ചു കൊടുക്കാം. ഇതുപോലെ തളിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഇതിലൊരു മൂടി വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ വെള്ളം തളിച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇതിലേക്ക് ആവി കയറി വരും. ആ ഒരു ആവിയിൽ നിന്ന് മുകൾ ഭാഗം നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബബിൾസ് പോലെ വരികയും ചെയ്യും. ഇതുപോലെ നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുന്നെങ്കിലും മൂടിയിൽ എന്തെങ്കിലും ഹോൾസ് ഉള്ളതാണെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ എന്തെങ്കിലും വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബബിൾസ് പോലെ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിത് മൂടി തുറന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു സൈഡിൽ നിന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ വീണ്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡിലും കൂടെ നമുക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പൊ ഇതുണ്ടല്ലോ ഈ ഒരു പരിവായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് പാനിൽ നിന്ന് എടുക്കാനാണ്. ഇത് നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു കിച്ചൺ ടവലിൽ പൊതിഞ്ഞു വരട്ടെ നമ്മളിതൊന്ന് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുണ്ടല്ലോ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്ലെയിൻ ബട്ടർ കുൽച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മളൊരു 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഒരു ചിക്കൻ ഇല്ലേ, ആ ഒരു ചിക്കൻ കഷ്ണങ്ങളെല്ലാം തന്നെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ നമ്മൾ ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ക്രിസ്പി പരുവത്തിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കരുത് കേട്ടോ. ചിക്കൻ ഉള്ളിലൊക്കെ ആണ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു രീതിക്ക് തന്നെ വേണം നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഇതിൽ കുറച്ച് ഓയിലും ബട്ടറും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനുള്ള ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റിയേക്കാം. ഇനി ഈ ഒരു പാനിൽ തന്നെ ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 3 ഏലക്കായ അതുപോലെ തന്നെ 2 ഗ്രാമ്പു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്ലാക്ക് കാർഡമോ ആണ് കേട്ടോ, ഇത് നമ്മുടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ 1 ബേ ലീവ്സും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് നിളക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 മീഡിയം വലിപ്പമുള്ള സവാള, ഇതുപോലെ നീളത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 4 എണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ അല്ലിയൊക്കെ ആണെങ്കിൽ ഒരു 6-7 എണ്ണം വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് നിളക്കിയിട്ടെടുക്കാം. കൂടാതെ ഇതിലേക്ക് ഒരു 10-14 ക്യാഷ് നെറ്റും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാഷ് നെറ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇത് 3 ചെറിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1-2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി നിങ്ങൾക്ക് സാധാ നല്ല എരിവുള്ള മുളക് പൊടിയോ കാശ്മീരി മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാമെന്നാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളകി പൊടികളുടെ ഒരു പച്ച ചെവിന്ന് മാറി വന്നതിന് ശേഷം 1-2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ വേണോട്ടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബട്ടറും കൂടി ചേർത്ത് കൊടുത്ത് 3-4 മിനിറ്റോളം തന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നിന്ന് ഇളക്കിയിട്ടെടുക്കുക. 3-4 മിനിറ്റോളം ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് അതായത് 250 ml വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതുപോലെ മൂടി വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. 15 മിനിറ്റ് നമ്മൾ തുടർച്ചയായിട്ട് വെച്ച് കൊടുക്കരുത്, അടിയിൽ പിടിക്കും. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റോളം തന്നെ ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചിട്ടെടുക്കേണ്ടതാണ്. ഇത് നമ്മൾ അരച്ചിട്ടെടുക്കുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്ത ഒരു ബ്ലാക്ക് കാർഡമും അതുപോലെ തന്നെ ഒരു ബേ ലീവ്സും എടുത്ത് കളയേണ്ടതാണ് കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് നമ്മൾ ഒരിക്കലും അരക്കരുത്.
അത് രണ്ടും നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മളത് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഏലക്കായും ഗ്രാമ്പും പട്ടയൊന്നും എടുത്ത് കളയണ്ട, അതെല്ലാം ചേർത്ത് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. ചൂടൊന്ന് ആറിയതിന് ശേഷം ഇതുപോലെ മിക്സഡ് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതിലൊന്ന് അരച്ചിട്ടെടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇതിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ. ബട്ടറൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു മിക്സിയിൽ ബാക്കി വന്നൊരു അരപ്പ് കഴിയ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ആ ഒരു അരപ്പൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ എല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കുക കേട്ടോ. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുത്തിരുന്നത്. അതുപോലെ തന്നെ ഒരു സവാളയും തക്കാളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. എനിക്കിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കറക്റ്റായൊരു ഉപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ കസൂരി മേത്തി ഒലിവയുടെ ഇല ഉണക്കി പൊടിച്ചതാണിത്. ഇതിലെ കൈ കൊണ്ടൊന്ന് ചിരടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. അതിനുശേഷം ഇതെല്ലാം മൂടി വെച്ച് അടച്ചു വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം ഇനി നമ്മളൊരു ചിക്കൻ ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതുപോലെ തുറന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്നര നാല് ടേബിൾ സ്പൂൺ അളവിൽ ഫ്രഷ് ക്രീമാണ്. നമുക്ക് ഒരു കറക്റ്റ് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ബട്ടർ ചിക്കൻ വേണമെങ്കിൽ നമ്മളിതിലേക്ക് എന്തായാലും ഒരു ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രം നമുക്കൊരു കറക്റ്റായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു ബട്ടർ ചിക്കന് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ ലാസ്റ്റ് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിലിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, അതുപോലെ തന്നെ എരിവും ആവശ്യത്തിന് തന്നെ ഉണ്ട്. ഈ ഒരു ബട്ടർ കുൽച്ചയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം ഒരു കിച്ചൺ ടവൽ ഇട്ടൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രണ്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലെ കാണുന്ന ബെല്ലൈക്കണം കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.